ഹായ് ഫ്രണ്ട്സ്, നിക്കീസ് കഫേയുടെ മറ്റൊരു ഫുഡ് ബ്ലോഗിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഞാൻ ഇന്നുള്ളത് മൺട്രോത്തുരുത്തിലാണ്. മൺട്രോത്തുരുത്തിലെ ലേക്കാർ റിവർ റിസോർട്ടിലാണ് ഞാനുള്ളത്. ഇപ്പോൾ ഇവിടെയാണ് അടിപൊളി എന്ന ചെമ്മീനല്ല കൊഞ്ചുകറി, കക്കത്തോരനും പിന്നെ ഒരുപാട് കായൽ വിഭവങ്ങളൊക്കെ കിട്ടുമെന്നാണ് ഞാൻ അറിഞ്ഞിട്ടുള്ളത്. അല്ലെങ്കിൽ എനിക്ക് എൻ്റെ ഫ്രണ്ട്സ് എല്ലാം പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഞാനിവിടെ നേരത്തെ വന്നിട്ടുണ്ടെങ്കിൽ ഞാൻ ഫുഡ് കഴിച്ചിട്ടില്ല. അപ്പോൾ ഞാൻ ഇത്തവണ വന്നിട്ട് നമ്മൾ ഇവിടുത്തെ ഫുഡാണ് ടേസ്റ്റ് ചെയ്യുന്നത്. ഫുഡിൻ്റെ സ്പെഷ്യാലിറ്റി അതോടൊപ്പം തന്നെ നമ്മളെന്താണ് ഈ റിസോർട്ടിൻ്റെ കുറച്ച് കാഴ്ചകളുമാണ് ഈ വീഡിയോയിലൂടെ നമ്മൾ ചെയ്യുന്നത്. നമുക്ക് വീഡിയോയിലൊക്കെ പോയി നോക്കാം. അടുത്തായിട്ട് നമ്മൾ ഫുഡ് കഴിക്കാൻ പോവുകയാണ്. പിന്നീട് നമ്മൾ റിസോർട്ടിൻ്റെ കുറച്ച് കാഴ്ചകളുമാണ് ഈ വീഡിയോയിലൂടെ പ്രധാനമായിട്ടും കാണുന്നത്. അപ്പോൾ ഇവിടുത്തെ കുറേയധികം ഫുഡൊക്കെ ഇവർ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ വളരെ പുറത്ത് നല്ല മഴയാണ്. അപ്പോൾ അതോടെ തന്നെ ചൂട് ഫിഷ് ഉണ്ട്. ഫിഷ് ഇവിടെ ഉണ്ട്. ഫിഷ് എല്ലാം ഇവിടെ ഉണ്ട്. അതോടൊപ്പം തന്നെ കണവയുണ്ട്. ഇവിടുത്തെ ഫിഷ് ഐറ്റംസൊക്കെ ഒക്കെ നമുക്കിവിടെ അവൈലബിൾ ആണ്. ഞങ്ങളിതെല്ലാം ഓരോന്നോരോന്നായിട്ട് ട്രൈ ചെയ്യാൻ പോവുകയാണ്. എന്താണ് ഇപ്പോൾ ട്രൈ ചെയ്യാൻ പോകുന്നത്? നമ്മൾ ടേസ്റ്റ് ചെയ്തത് ഞാനിപ്പോൾ ആണെങ്കിൽ കൊഞ്ചിവിടെ ട്രൈ ചെയ്യാൻ പോവാണ്. നിങ്ങളൊന്ന് കൊഞ്ചൊന്ന് കണ്ടു നോക്കുക. നല്ല കാണുമ്പോൾ തന്നെ നമ്മൾ ഒരുപാട് കൊതി വരുന്നുണ്ട്. നല്ല വലിയ കൊഞ്ചാണല്ലേ? ഓക്കെ, ഞാനിപ്പോൾ ഒന്ന് ആദ്യം കൊഞ്ചൊന്ന് എടുത്ത് വെക്കുന്നു. നല്ല വലിപ്പമുണ്ട് കൊഞ്ച് നിങ്ങൾക്കായിട്ട്. പിന്നെ ഒരു ഇതിനകത്തുള്ള ഒരു രസം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിനകത്ത് തക്കാളി ഒരു പൂ പോകണൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അത് കാണുമ്പോൾ തന്നെ നമുക്ക് കൊതി വരുന്നുണ്ട്. എടുക്കുന്നു. ഇപ്പോൾ നമ്മുടെ കൊഞ്ചെന്ന് പറയുമ്പോൾ നല്ല സ്പൈസി ആയിട്ടുണ്ട്. അതോടൊപ്പം നല്ല പച്ച കൊഞ്ചാണ് തോന്നുന്നു അല്ലേ? അത് സൂപ്പറായിട്ടുണ്ട്. ഇത് ഫ്രഷ് മീനാണ്, ഫ്രഷ് കൊഞ്ചാണ് ഇത്. അപ്പോൾ ഇതിൻ്റെ നല്ല രുചിയാണ്. ഇതിനകത്ത് എന്താണ് പറയുക, ഇതിൻ്റെ മസാലയാണെങ്കിലും അതിൻ്റെ ഈ പറയുന്ന കണക്ക് തന്നെ ഇതിൻ്റെ സവാളയുടെ ടേസ്റ്റ് ആണെങ്കിലും എല്ലാം കൂടെ അതിൻ്റെ കൂടെ മിക്സ് ചെയ്തിട്ട് നല്ല സൂപ്പർ ഒരു ഗ്രേവിയാണത്. അപ്പോൾ ആ ഗ്രേവി മാത്രം കൂടി നമുക്ക് ചോറ് കഴിക്കാൻ പറ്റും. അത് നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. ഒന്ന് മിക്സ് ചെയ്യുകയാണ് ഞാൻ. സൂപ്പർ. അപ്പം നിങ്ങൾ മൺട്രോത്തുരുത്ത് ഇതാണെങ്കിൽ ലാവിഷായിട്ട് ഫുഡ് കഴിച്ച് ഇവിടുന്ന് തന്നെ ബോട്ടിംഗ് ഫെസിലിറ്റി ഉണ്ട്, കനോയിങ് ഫെസിലിറ്റി ഉണ്ട്. ഇതൊക്കെ ഇവർ തന്നെ അറേഞ്ച് ചെയ്ത് തരും. എൻ്റെ റേറ്റ് എത്രയായിരുന്നു പറഞ്ഞാൽ? കനയുടെ റേറ്റ് പറഞ്ഞത് കപ്പിൾസ് ആണെങ്കിൽ 450 പെർ ഹെഡ്. 2 മണിക്കൂർ ആണെന്ന് തോന്നുന്നു അവർ ബോട്ടിൽ കൊണ്ടുപോകുന്നത്, വള്ളത്തിൽ കൊണ്ടുപോകുന്നത്. ഒരാൾക്ക് 450, അങ്ങനെ ഒരു കപ്പിളാകുമ്പോൾ 900 രൂപ, 900. അതുപോലെ 3 പേരൊക്കെ ആകുമ്പോൾ 350 റേറ്റ് കുറയും പെർ ഹെഡ്. 4 പേരാകുമ്പോൾ പിന്നെയും കുറയും. അങ്ങനെ ആൾ കൂടുന്നതനുസരിച്ച് പെർ ഹെഡ് റേറ്റ് കുറയും. തീർച്ചയായും കപ്പിൾസിനൊക്കെ 450 രൂപയ്ക്ക് വരെ. ഇപ്പോൾ 2 പേര് വരെയാണ് കപ്പിൾസിനൊക്കെ 450 രൂപയ്ക്ക് വരെ ഇവിടെ ബോട്ടിംഗ് ഫെസിലിറ്റി, ബോട്ടിംഗ് അല്ല കനോയിങ് ഫെസിലിറ്റി അവൈലബിൾ ആണ്. സത്യത്തിൽ മൺട്രോത്തുരുത്ത് വന്നു കഴിഞ്ഞാൽ നമ്മൾ കാണാനുള്ളത് ഈ നമ്മൾ വള്ളത്തിലുള്ള യാത്ര ഉണ്ടല്ലോ, ബോട്ടിലുള്ള യാത്ര, അത് ഒരിക്കലും മിസ്സാകും. ഒരുപാട് കണ്ട കാടുകളും. മൺട്രോത്തുരുത്ത് ഇതൊരു ഐലൻഡാണ്, തുരുത്താണ് ഈ സ്ഥലം. അപ്പം നല്ല നല്ല കാഴ്ചകൾ, സീനറിക്കായിട്ടുള്ള കാഴ്ചകൾ നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ ഒരിക്കലും ഈ ബോട്ട് അല്ലെങ്കിൽ ഒരു വള്ളത്തിലുള്ള യാത്ര മിസ് ചെയ്യും. അടുത്ത് നമ്മൾ കക്കത്തോരൻ ഒന്ന് ടേസ്റ്റ് ചെയ്യുകയാണ്. നല്ല നാടൻ അസാധ്യമായിട്ട് തന്നെ ഉണ്ട്. അതിൽ തേങ്ങയുടെ ഒരു ടേസ്റ്റും നന്നായിട്ട് മുന്നിൽ തന്നെ നിൽക്കുന്നുണ്ട് അല്ലേ? അപ്പോൾ നല്ല ഒരു കക്ക നന്നായിട്ട് വെന്തിട്ടുള്ളത് കൊണ്ട് അതിൻ്റെ ഒരു ടേസ്റ്റ്, ആ ഒരു പീര ഫീൽ വരുന്നുണ്ട് അല്ലേ? നല്ല സൂപ്പർ ഐറ്റം ആണ്. തീർച്ചയായിട്ടും നമ്മൾ ഒരു തവണ ട്രൈ ചെയ്യേണ്ട ഒരു ഐറ്റം തന്നെയാണ്. ഇത് 2 ഐറ്റം ഇവിടുത്തെ, പ്രത്യേകിച്ചും ഈ മേഖലയിലോട്ട് വരുവാണെങ്കിൽ നമ്മൾ ഫിഷ് ഐറ്റംസ് ഒരുപാട് ട്രൈ ചെയ്യണം. അത് ഇവിടെ കിട്ടുന്നതിൻ്റെ ടേസ്റ്റ് അല്ല മേക്കിംഗ് ഒക്കെ ആണെങ്കിൽ ഒരു വ്യത്യസ്തമായിട്ടായിരുന്നു. അതോടൊപ്പം തന്നെ ഞാനിവിടെ ഒരു ഫിഷ് കറി തന്നിട്ടുണ്ട്, കേരള ഫിഷ് കറി. ഞാൻ ട്രൈ ചെയ്യാൻ പോകണം. അപ്പോൾ അത് ഇവിടെയൊക്കെയെന്ന് വെച്ചാൽ നല്ല ഫ്രഷ് മത്സ്യം കിട്ടും. നല്ലതായിട്ട് ഒരു പ്ലസ് പോയിന്റ്. നമ്മൾ നല്ല ഏരിയൊക്കെ ഉണ്ട്. നമ്മുടെ കൊല്ലം സ്റ്റൈൽ ഫിഷ് കറിയാണ്, വടക്കംപുളിയൊക്കെ ഇട്ടുള്ള ഫിഷ് കറിയാണ്. ട്രൈ ചെയ്ത നല്ല പുളിയുടെ ടേസ്റ്റും, എനിക്കൊന്ന് ഏരിയക്കാലം പുളിയാണ് മുന്നേ നിൽക്കുന്നതാണ്. അപ്പോൾ ഇത് നമ്മുടെ കൊല്ലംകാരുടെ ഒരു പ്രത്യേകതയാണ്. ഈ വടക്കം പുളി ഇട്ടുള്ള കറി അവർക്ക് ഇല്ലാതെ പറ്റത്തില്ല. അത് ആ ഒരു തനത് ടേസ്റ്റ്, അത് പ്രവേശന ടേസ്റ്റിനത് നന്നായിട്ട് വരുന്നുണ്ട്. ഒക്കെ തുറന്നോട് കഴിയുമ്പോൾ നമ്മൾ അപ്പോൾ പലപ്പോഴും പറയാമല്ലോ, ഞാൻ ഒരു കാര്യം എപ്പോഴും എടുത്ത് പറയുകയാണ്, ഈ പ്രദേശത്തൊക്കെ വന്നിട്ട് ഈ ഫിഷ് ഐറ്റംസ് ഒന്നും ട്രൈ ചെയ്യാതെ പോകരുത്. ഇവിടുത്തെ
കണവ നമ്മൾ ഫ്രൈ ചെയ്യാൻ പോകണം. കണവയിൽ നമുക്ക് നല്ല കണവയുടെ ടേസ്റ്റിനോടൊപ്പം തന്നെ നമുക്ക് ഇതിനകത്ത് ഏറ്റവും മുന്നിൽ നിൽക്കുന്നത് ഒരു എന്താ പറയുക തേങ്ങ പീരയുടെ ഒരു ടേസ്റ്റ് നന്നായിട്ട് നമുക്ക് ഫീൽ ചെയ്യാൻ പറ്റുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അത് നന്നായിട്ട് വെന്ത് എല്ലാം വന്നിട്ടുണ്ട്. നല്ലൊരു ടേസ്റ്റ് നമുക്ക് കറക്റ്റായിട്ട് ഫീൽ ചെയ്യുന്നുണ്ട് വ്യത്യാസമായിട്ട്. അപ്പോൾ നമ്മളിതൊന്ന് ഫിനിഷ് ചെയ്തിട്ട് നമുക്ക് റിസോർട്ടിൻ്റെ കൂടുതൽ കാഴ്ചകളായിട്ട് കാണാം. അപ്പോൾ പ്രധാനമായിട്ട് നമ്മൾ ഇവിടെ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഫുഡ് കഴിക്കാം. ഫുഡ് കഴിച്ചതിന് ശേഷം നിങ്ങൾക്ക് ഇവിടെ കനായൊക്കെ ഉണ്ട്, കനായ എൻജോയ് ചെയ്യാം. അതോടൊപ്പം തന്നെ ഈ റിസോർട്ടിൻ്റെ കാഴ്ചകൾ കാണാം. അപ്പോൾ റിസോർട്ടിൻ്റെ കാഴ്ച കണ്ടിട്ട് ഇവിടെ സ്റ്റേ ചെയ്തിട്ട് താമസിക്കണമെങ്കിൽ അതും കഴിക്കാം. ഇത്രയും നല്ല ആംബിയൻസും ഇത്രയും നല്ല സർവീസും ഒക്കെയാണ് ഇവിടെ പ്രൊവൈഡ് ചെയ്യുന്നത്. അതോടൊപ്പം തന്നെ ലേക്ക് ആൻഡ് റിവർ റിസോർട്ട് എന്തെല്ലാം ഫെസിലിറ്റീസാണ്, അപ്പോൾ വിദേശികളായാലും അല്ലെങ്കിൽ സ്വദേശികളായാലും അല്ലെങ്കിൽ സഞ്ചാരികൾക്ക് എന്തെല്ലാം ഫെസിലിറ്റീസാണ് ലേക്ക് ആൻഡ് റിവർ റിസോർട്ട് പ്രൊവൈഡ് ചെയ്യുന്നത്? അപ്പോൾ ഇവിടെ എത്തുന്ന വിദേശികളായാലും സ്വദേശികളായാലും എത്ര പേരുണ്ടെങ്കിലും ശരി തന്നെ അവർക്ക് ആവശ്യമായ ആഹാര സാധനങ്ങൾ ഇവിടെ തന്നെ പാചകം ചെയ്ത് നമ്മൾ കൊടുക്കുന്നുണ്ട്. നല്ല ഫ്രഷായ ആഹാരങ്ങൾ, നല്ല രുചികരമായ ആഹാരങ്ങൾ നമ്മൾ കൊടുക്കുന്നുണ്ട്. അത് ഓർഡർ അനുസരിച്ച് കൊടുക്കുകയാണ്. ഏത് തരത്തിലുള്ള ആഹാരങ്ങളായാലും ശരി തന്നെ നമ്മൾ അത് കൊടുക്കുന്നുണ്ട്. പിന്നീട് ഇത് നമ്മുടെ ഈ റിസോർട്ട് എന്ന് പറയുന്നത് ഏതാണ്ട് 90% ചുറ്റളവിൽ കായലാണ്. പക്ഷേ ഒരു വാഹനം വന്ന് കയറത്തക്ക രീതിയിൽ ഒരു ഭാഗം മാത്രമേ ഉള്ളൂ റോഡുള്ളത്. അപ്പോൾ ഇതിൻ്റെ ഏത് ഭാഗത്ത് നിന്നും നോക്കിയാൽ അഷ്ടമുടിക്കായലിൻ്റെ ഭാഗമായാലും കല്ലടയാറിൻ്റെ ഭാഗമായാലും നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. ഈ ഭാഗത്ത് കുട്ടികൾക്കും പിന്നെ ബാഡ്മിൻ്റനായാലും വോളിബോളായാലും മറ്റ് നീന്തൽ കുളിക്കത്തക്ക രീതിയിലുള്ള സൗകര്യങ്ങളും പിന്നീട് അങ്ങനെയുള്ള എല്ലാ സൗകര്യങ്ങളും ഇതിനകത്ത് ഏർപ്പാട് ചെയ്തിട്ടുണ്ട്.